Good morning all. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് സ്ട്രിംഗ് ഫംഗ്ഷനെ കുറിച്ചിട്ടാണ്. എന്താണ് സ്ട്രിംഗ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ട് ഈസ് സ്ട്രിംഗ്? എന്താ സ്ട്രിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലെ? ക്യാരക്ടേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ ആണ് എന്ന് പറയുന്നത് സ്ട്രിംഗ് എന്ന് പറയുന്നത്. ദ കോമ്പിനേഷൻ ഓഫ് ക്യാരക്ടേഴ്സ് ഈസ് കോൾഡ് സ്ട്രിംഗ്. എല്ലാവർക്കും അറിയാം അല്ലെ? ഈ എന്താണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ക്യാരക്ടർ എന്ന് പറഞ്ഞാല് ഡിജിറ്റ് ആയിരിക്കാം, ലെറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിരിക്കാം അല്ലെ? ഇത് ഏത് വന്നിട്ടുണ്ടെങ്കിലും ക്യാരക്ടർ ആണ്. ഇത് എങ്ങനെയാ സ്പെസിഫൈ ചെയ്യുന്നത്? സിംഗിൾ കോഡ്സിലാണ് അവിടെ കൊടുക്കുക അല്ലെ? അതുപോലെ തന്നെ സ്ട്രിംഗിൽ കൊടുക്കുന്നത് ഡബിൾ കോഡ്സിലാണ് എഴുതുക സ്ട്രിംഗ്. അതായത് ഒരുപാട് ക്യാരക്ടേഴ്സിന്റെ കോമ്പിനേഷൻ വരുന്നുണ്ടെങ്കിൽ അത് ഡബിൾ കോഡ്സിൽ എഴുതുന്നുവെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്? സ്ട്രിംഗ് എന്ന് പറയുന്നത്. അപ്പൊ സ്ട്രിംഗ് എന്താണെന്ന് മനസ്സിലായി അല്ലെ? ഇനി അടുത്തുനിന്ന് നമുക്ക് ഫംഗ്ഷൻ, അതായത് സ്ട്രിംഗ് ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഫംഗ്ഷനിൽ നമുക്ക് സ്ട്രിംഗ് ഫംഗ്ഷൻ പഠിക്കാനുണ്ട്. സ്ട്രിംഗ് ഫംഗ്ഷനിൽ എന്തൊക്കെ സ്ട്രിംഗ് ഫംഗ്ഷൻ ആണ് നമുക്ക് പഠിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ strlen ഓഫ്, ദാറ്റ് ഈസ് സ്ട്രിംഗ് ലെങ്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. strlen, strcpy, strcat, അതുപോലെ തന്നെ strcmp, then strcmpi. അങ്ങനെ 5 ടൈപ്പ് സ്ട്രിംഗ് ഫംഗ്ഷൻസ് ആണ് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണെന്ന് കൂടി നോക്കാം. strlen means string length. Okay, next is strcpy. strcpy എന്ന് പറഞ്ഞതിൽ തന്നെ കിട്ടുമല്ലേ string copy, അതാണ് ഉദ്ദേശിക്കുന്നത് strcpy. then strcat എന്ന് പറയുന്നത് string concatenation ആണ്, ലൈക്ക് append string ആണ് അല്ലെ? strcat. then strcmp എന്ന് പറയുന്നത് string comparison ആണ്. strcmpi എന്ന് പറയുന്നത് string comparison ignoring cases ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും 5 കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. സ്ട്രിംഗ് ഫംഗ്ഷൻസ് 5 ടൈപ്പ് ഉണ്ട്. strlen ഫസ്റ്റ് ടൈപ്പ് നമുക്ക് നോക്കാം. എന്താണ് strlen എന്ന് പറയുന്നത്? ഇറ്റ് ഈസ് യൂസ്ഡ് ടു, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ടു ഫൈൻഡ് ദി ലെങ്ത് ഓഫ് ദി സ്ട്രിംഗ് അല്ലെ? ഒരു സ്ട്രിംഗിന്റെ ലെങ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. ഏത് ഫംഗ്ഷൻ? strlen എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഏത് ഫംഗ്ഷനും ക്യാരക്ടർ ആയിക്കോട്ടെ സ്ട്രിംഗ് ആയിക്കോട്ടെ എല്ലാം നമുക്ക് ഏതെങ്കിലും ഒരു ലൈബ്രറിയിൽ നിന്നാണ് അത് എടുക്കുക. ഒരു ഹെഡർ ഫയൽ ഉണ്ടായിരിക്കും. ആ ഹെഡർ ഫയലിലാണ് ഈ ഒരുപാട് ഫംഗ്ഷൻസ് ഒക്കെ സ്റ്റോർ ചെയ്തിരിക്കുക എന്ന് പറഞ്ഞിരുന്നു. ഈ 5 ഫംഗ്ഷൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത്, ആദ്യം ഇതിനു മുന്നേ ഞാൻ പറയട്ടെ, ഈ 5 ഫംഗ്ഷൻ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഹെഡർ ഫയൽ എന്ന് പറയുന്നത് സി സ്ട്രിംഗ് ആണ്. ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സ്ട്രിംഗ് ഫംഗ്ഷനിൽ ഞാൻ എഴുതിയിട്ടുണ്ട് സി സ്ട്രിംഗ്, അതാണ് അതിന്റെ ഹെഡർ ഫയൽ. സ്ട്രിംഗ് ഫംഗ്ഷന്റെ ഹെഡർ ഫയൽ എന്ന് പറയുന്നത് സി സ്ട്രിംഗ് ആണ്. അവിടെ സ്പേസ് ഒന്നുമില്ല, സി സ്ട്രിംഗ് എന്ന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ക്ലിയർ? അപ്പൊ ഹാഷ് ഇൻക്ലൂഡ് സി സ്ട്രിംഗ് എന്ന് എഴുതണം. ഏത് ഫംഗ്ഷൻ എടുക്കുമ്പോ ഇതില് പ്രോഗ്രാമിൽ ഈ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ ഹെഡർ ഫയൽ ഏത് കൊടുക്കണം? സി സ്ട്രിംഗ് കൊടുക്കണം. ക്ലിയർ ആയല്ലോ? ഇനി strlen എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ലെങ്ത് ഓഫ് ദി എന്താണ് സ്ട്രിംഗ് അല്ലെ? അത് നമുക്ക് സ്ട്രിംഗിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. ദെൻ ഇതിന്റെ ഒരു സിന്റാക്സ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ കണ്ടു, ഇന്റ് strlen ഓഫ് സ്ട്രിംഗ് സെമിക്കോളൻ. ഇതിലെന്താ പറയുന്നത്? ഇന്റ് എന്ന് പറയുന്ന ഒരു ഡാറ്റ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ? ഒരു വാല്യൂ ആണ് നമുക്ക് കിട്ടേണ്ടത് അല്ലെ? അതായത് ഞാൻ പറഞ്ഞു ലെങ്ത് കണ്ടുപിടിക്കാനാണെന്ന്. ലെങ്ത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതൊരു വാല്യൂയിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് എന്ത് ചെയ്യും? അതിന്റെ ഡാറ്റ ടൈപ്പ് അവിടെ എഴുതണം അല്ലെ? ആ സ്ട്രിംഗിന് അവിടെ ഒരു ഡാറ്റ ടൈപ്പ് ഉണ്ടാവും. മനസ്സിലായി അല്ലെ? ദാറ്റ് ഈസ് ഇന്റ് strlen ഓഫ് സ്ട്രിംഗ് എന്ന് എഴുതി. ഓക്കെ, ഇതാണ് എന്തെന്ന് പറയുന്നത്? ഇതിന്റെ സിന്റാക്സ് എന്ന് പറയുന്നത്. strlen എന്ന് പറയുന്ന ഒരു ലെങ്ത് ഫംഗ്ഷന്റെ എന്ത് സിന്റാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം അല്ലെ? ഇവിടെ എഴുതിയിട്ടുണ്ട് char str ഓഫ്. ഓക്കെ, char str ഓഫ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഡബിൾ കോട്സിനുള്ളിൽ എഴുതിയിരിക്കുന്നത് വെൽക്കം ദെൻ സെമിക്കോളൻ. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മനസ്സിലായി അല്ലെ? char എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ ആയുള്ള ഒരു ഡാറ്റ ടൈപ്പ് ആണ്. ദെൻ str ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായത് എന്താണ്? ഇതൊരു അറേ ആണ് അല്ലെ? അറേ ആണ്. സോ അറേ നെയിം എന്ന് പറയുന്നത് str എന്ന് പറയുന്ന ഒരു അറേ നെയിം ആണ് കൊടുത്തിരിക്കുന്നത്. ഈക്വൽ ടു ഇട്ടിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് ഡബിൾ കോട്സിനുള്ളിൽ ഒരു സ്ട്രിംഗ് എഴുതിയിട്ടുണ്ട് വെൽക്കം. നിങ്ങളുടെ പേരാണെങ്കിൽ നിങ്ങളുടെ പേര്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യണം? അതിന്റെ ലെങ്ത് എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് ഇനി കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എഴുതിയിട്ടുണ്ട് ഇന്ത്യൻ സെമിക്കോളൻ. ഇന്ത്യൻ സെമിക്കോളൻ എന്ന് പറയുന്നത് എന്താ? ഈ ഒരു വാല്യൂ ആണ് എനിക്ക് കിട്ടുക അല്ലെ? അപ്പൊ ഞാൻ അത് ഇൻഡിജറിലായതുകൊണ്ട് ഇന്ത്യൻ സെമിക്കോളൻ ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്തു? n ഈക്വൽ ടു strlen ഓഫ് str. അതായത് strlen എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ, strlen ഓഫ് അതാണല്ലോ നമ്മുടെ ഫംഗ്ഷൻ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏതാണോ നമ്മളുടെ
സ്ട്രിങ് ഏതാണോ നമ്മുടെ സ്ട്രിങ് എന്നുള്ളത് അതാണ് നമ്മൾ STR എന്ന് കൊടുത്തത്. ഇനി STR ഓഫ് എന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, STR എന്ന് മാത്രം കൊടുത്താൽ മതി. അപ്പൊ ഇത് മനസ്സിലായി. n = STR len ഓഫ് STR എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ആ ഫംഗ്ഷന് ഒരു ഫംഗ്ഷൻ അറിയാം. ഏത് ഫംഗ്ഷനാണ്? STR len ഓഫ് സ്ട്രിങ് എന്നുള്ളത്. ഇവിടെ സ്ട്രിങ് എന്ന് പറയുമ്പോൾ ആ സ്ട്രിങ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നത്, വെൽക്കം എന്ന് പറയുന്ന സ്ട്രിങ്ങിന് അസൈൻ ചെയ്ത് കൊടുക്കുന്നത് STR ഓഫ് എന്ന് പറയുന്നതിലാണ് അല്ലെ. അതുകൊണ്ട് തന്നെ STR-ലാണ് നമുക്ക് കോൾ ചെയ്യേണ്ടത് അല്ലെ. സോ STR len ഓഫ് STR എന്ന് പറഞ്ഞു. ഇനി ഇതെന്ത് പറഞ്ഞത് എന്താണ്? ഒരു സ്ട്രിങ് ആണ്, ഒരു ഫംഗ്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ വാല്യൂ നമ്മൾ എന്ത് കൊടുക്കണം? ഇതിനൊരു വാല്യൂ ഉണ്ട് അല്ലെ, അതിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ കിട്ടണം അല്ലെ. അപ്പൊ അത് നമ്മൾക്ക് n എന്ന് പറയുന്ന ഒരു വേരിയബിൾ നെയിമിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടാണ് ഇത് കാണുന്നത്. സി ഔട്ട് അതിന് ശേഷം നമ്മൾക്ക് n നമുക്ക് ഇത് ചെയ്യാം, സി ഔട്ട് ചെയ്താൽ മതി. സി ഔട്ട് n എന്ന് പറഞ്ഞാൽ n ഡിസ്പ്ലേ ആവും. ഓക്കെ, ഇതാണ് ഇതിന്റെ STR len സിമ്പിൾ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി n നമ്മളിപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായി? വെൽക്കം എന്ന് പറയുന്ന ഒരു സ്ട്രിങ് ഉണ്ട്. സ്ട്രിങ്ങിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. സ്ട്രിങ്ങിന്റെ വെൽക്കം എന്ന് പറയുന്ന സ്ട്രിങ്ങിന്റെ ലെങ്ത് എത്രയാണ് മക്കളെ? WELCOME എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത് അല്ലെ. അപ്പൊ മൊത്തം എത്രയുണ്ട്? 7 ഉണ്ട് അല്ലെ. അപ്പൊ ആൻസർ ഈ സി ഔട്ട് n എന്ന് എഴുതി കഴിഞ്ഞാല് നമുക്ക് ആൻസർ എന്ത് കിട്ടണം? 7 എന്ന് ഉത്തരം കിട്ടണം. മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് STR len പറയുന്നത്. ക്ലിയർ ആയല്ലോ? അടുത്തതാണ് strcpy ഓഫ്. strcpy എന്ന് പറയുന്നത് it is used to copy from one string to another. ഒരു സ്ട്രിങ്ങിൽ നിന്ന് അനദർ സ്ട്രിങ് വേറൊരു സ്ട്രിങ്ങിലേക്ക് നമുക്ക് കോപ്പി ചെയ്യാം. ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. A B എന്ന് പറയുന്ന രണ്ട് സ്ട്രിങ് ഉണ്ട്, വേരിയബിൾ അല്ല, രണ്ട് സ്ട്രിങ് ഉണ്ട് എന്ന് വിചാരിക്കുക. A B എന്ന് പറയുന്ന രണ്ട് സ്ട്രിങ് ഉണ്ട്. ഓക്കെ, എന്നിട്ട് ബിയുടെ വാല്യൂ എയിലോട്ട് കൊടുക്കണം. ഓക്കെ, ബിയുടെ വാല്യൂ എയിലോട്ടാണ് ഇൻസേർട്ട്, അതാണ് കോപ്പി ചെയ്യുന്നത് പറയാം അല്ലെ. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ strcpy എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായി അല്ലെ. ഇനി അതിന്റെ ഒരു സിന്റാക്സ് നോക്കി നോക്ക്. strcpy ഓഫ് string 1, string 2 സെമിക്കോളൻ ഇങ്ങനെയാണ് കൊടുക്കുക. കോപ്പി ചെയ്യണം, രണ്ട് സ്ട്രിങ്ങുകൾ കോപ്പി ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം string 1, string 2 രണ്ട് സ്ട്രിങ്ങുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അത് പഠിക്കാൻ ഈസിയാണ്. strcpy ഓഫ് string 1, string 2 സെമിക്കോളൻ അതാണ് അതിന്റെ ഫംഗ്ഷന്റെ സിന്റാക്സ് എന്ന് പറയുന്നത്. സിന്റാക്സ് ഒക്കെ നല്ലപോലെ പഠിച്ചു വെക്കുക. ഓക്കെ, strcpy ഓഫ് string 1, string 2 സെമിക്കോളൻ. ഇനി അതിന്റെ എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം. can s1 of 20, s2 of 20 equal to വേറൊരു സ്ട്രിങ് എഴുതിയിട്ടുണ്ട്. ഓക്കെ, +2 എന്ന് പറയുന്ന ഒരു സ്ട്രിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഒരു സ്ട്രിങ് എഴുതാം കേട്ടോ. ദെൻ strcpy ഇനി നമ്മൾ ഫംഗ്ഷൻ എടുക്കുകയാണ്. strcpy ഇതിൽ നിന്ന് ഫസ്റ്റത്തെ ഒരു സെന്റൻസിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? char s1 അതായത് ക്യാരക്ടർ ആയിട്ടുള്ള s1 s2 എന്ന് പറയുന്ന ക്യാരക്ടർ ഡാറ്റ ടൈപ്പില് s1 s2 എന്ന് പറയുന്ന എന്തുണ്ട്? സ്ട്രിങ്ങുകളുണ്ട്. s1 ഓഫ് s2 ഓഫ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലെ നമ്മള്. എന്നിട്ട് എന്ത് ചെയ്തു? ഈ s2-ന് നമ്മൾക്കൊരു സ്ട്രിങ് കൊടുത്തു. s1-ന് നമ്മൾ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ പറഞ്ഞു എയും ബിയും ഉണ്ട്, അതിൽ ബിക്ക് ഒരു വാല്യൂ കൊടുത്തിട്ട് നമ്മൾ എയിലോട്ട് അത് ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു സ്ട്രിങ്ങിലും പറയുന്നത്. എങ്ങനെയാണ്? s2-ന്റെ സ്ട്രിങ് നമുക്ക് തന്നിട്ടുണ്ട്. s2 എന്ന് പറയുന്നത് +2 ആണ്. സോ അത് s1-ലോട്ട് എന്ത് ചെയ്യണം? കോപ്പി ചെയ്യണം. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഏതാണ്? strcpy എന്ന് പറയുന്ന ഫംഗ്ഷനാണ്. strcpy സ്ട്രിങ് കോപ്പി എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, strcpy എന്ന് എഴുതി, s1, s2 എന്ന് എഴുതി. പിന്നെ അവിടെ s1 ഓഫ് എന്ന് പറയുന്നത് കൊടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, s1, s2 എന്ന് എഴുതി. അതിനുശേഷം നമ്മൾ സി ഔട്ടിൽ s1 ചെയ്തു. ഇപ്പൊ ഇതിന്റെ ആൻസർ എന്താ കിട്ടുക? സി ഔട്ട് s1 എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് എടുക്കുന്ന സെന്റൻസ് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലാവും. സി ഔട്ട് s1 എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായത്? s1 നമുക്ക് പ്രിന്റ് ചെയ്യണമെന്ന്. s1-ന്റെ വാല്യൂ എന്താ? ആക്ച്വലി s1-ന്റെ വാല്യൂ നമുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലെ, s2-ന്റെ വാല്യൂ മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്തു. ഏത് ഫംഗ്ഷനാ? strcpy എന്ന് പറയുന്ന ഫംഗ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് s2-ന്റെ കോപ്പി, അതായത് s2 സ്ട്രിങ്ങിൽ ഉണ്ടാകുന്നത് എന്ത് ചെയ്തു? s1-ലേക്ക് നമുക്ക് കോപ്പി ചെയ്തു. അപ്പൊ ആൻസർ എന്ത് കിട്ടും? +2 തന്നെ കിട്ടും. s1-ന്റെ ആൻസർ എന്ത് കിട്ടും? +2 എന്ന് പറയുന്നത് നമുക്ക് ഡിസ്പ്ലേ ആവും. മനസ്സിലായോ? ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഇത് പറയാം. ഇതൊന്ന് നമുക്ക് പറഞ്ഞു പോവാം കേട്ടോ. ഓരോ സ്ട്രിങ്ങുകൾ ഏതൊന്ന് പറഞ്ഞു പോവാം. ദെൻ സ്ട്രിങ് കാറ്റ്, strcat എന്ന് പറയുന്നത്, strcat എന്ന് പറയുന്നത് ഏകദേശം ഒരു കോൺകാറ്റിനേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ ഒരു ലെറ്റർ, അതായത്
നിങ്ങൾ +2 എന്ന് പറയുന്നത് പ്ലസ് എന്ന് പറയുന്നതും 2 എന്ന് പറയുന്നതും രണ്ട് സ്ട്രിങ്ങിലാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കത് എന്ത് ചെയ്യണം, ഒരുമിച്ച് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സ്ട്രിങ് ആണ് യൂസ് ചെയ്യുന്നത്. strcat എന്ന് പറയുന്ന സ്ട്രിങ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൻഡ് string 1 ആൻഡ് string 2 അല്ലെ, രണ്ടും നമ്മൾക്ക് എന്ത് ചെയ്യണം, ഒരുമിച്ച് കൊണ്ടുവരണം. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, strcat എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്, strcat ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിന്റെ ഒരു എന്താണ്, അതിന്റെ ഒരു സിന്റാക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. strcat ഓഫ് string 1, string 2 സെമിക്കോളൻ. ഈസി ആണ് അല്ലെ. strcat ഓഫ് string 1, നമുക്കറിയാം രണ്ട് സ്ട്രിങ്ങുകൾ വേണം, ആ സ്ട്രിങ്ങുകളെ യോജിപ്പിക്കണ്ടേ അല്ലേ, അപ്പൊ കമ്പൈൻ ചെയ്യിക്കണ്ടേ. സോ നമുക്ക് എന്ത് ചെയ്യാം, strcat ഓഫ് string 1, string 2 സെമിക്കോളൻ. അതാണ് അതിന്റെ സിന്റാക്സ്, തെറ്റിക്കരുത് കേട്ടോ. ഇനി അതിന്റെ ഒരു എക്സാമ്പിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. char എന്ന് പറഞ്ഞിട്ട് s1 എന്ന് പറഞ്ഞിട്ട് ഒരു s1 of 10 s1 of 20 നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾ കൊടുക്കുന്ന ഒരു എന്താണ്, നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്ട്രിങ്ങിന്റെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിനെ മാറ്റം വരുത്താം. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് s1 of 10 ഈക്വൽ ടു പ്ലസ് എന്ന് കൊടുത്തിട്ടുണ്ട് സ്ട്രിങ്, അതായത് s1 എന്ന് പറയുന്ന ഒരു സ്ട്രിങ്. അതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് ഏതാ, പ്ലസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്ലസ് plus എന്ന് പറയുന്ന ഒരു സ്ട്രിങ് ആണ് കൊടുത്തത്. s2 twa എന്ന് പറയുന്ന സ്ട്രിങ് ആണ് കൊടുക്കുന്നത് അല്ലെ. സോ അതിന്റെ നമുക്ക് യോജിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുക, ഏത് ഫംഗ്ഷനെ യൂസ് ചെയ്യേണ്ടത്, +2 എന്ന് പറയുന്നത് മുഴുവനായിട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം, strcat എന്ന് പറയുന്ന ഫംഗ്ഷൻ ആണ് അവിടെ യൂസ് ചെയ്യേണ്ടത്. strcat ഓഫ് എന്ത് കൊടുക്കണം, s1, s2 എന്ന് നമുക്ക് കൊടുക്കണം. അപ്പോൾ strcat, s1, s2 എന്ന് പറയുന്നത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ C++ പ്രോഗ്രാമിന് മനസ്സിലാവേണ്ട s1 ഉം s2 ഉം തമ്മില് അതിന്റെ സ്ട്രിങ്ങുകൾ തമ്മിലുള്ള കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ എഴുതേണ്ടത് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, cout ചെയ്യുക, s1 cout ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, s1 cout എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്റെ വാല്യൂ നമ്മൾ s1 ലോട്ട് എടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് +2 എന്ന് പറയുന്നത് പ്രിന്റ് ചെയ്ത് വരും, ഡിസ്പ്ലേ ആയിട്ട് വരും. മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങളാണ് strcat എന്ന് പറയുന്നത്. ഇപ്പൊ strcat എന്ത് പഠിക്കണം, സിന്റാക്സ് പഠിക്കണം. ഓക്കെ, അതിന്റെ ഒരു എക്സാമ്പിൾ നോക്കി വെക്കാം. ഓക്കെ, അപ്പൊ അത് മനസ്സിലായി അല്ലേ. ഇനി അടുത്തത് പഠിക്കാനുള്ളത് strcmp-യും strcmpi ആണ്. ഓക്കെ, strcmp എന്ന് പറയുന്നത് സ്ട്രിംഗ് കമ്പാരിസൺ ആണ്. സ്ട്രിംഗ് കമ്പാരിസൺ strcmp എന്ന് പറയുന്നത് സ്ട്രിംഗ്, രണ്ട് സ്ട്രിങ്ങുകളുണ്ട്, ആ രണ്ട് സ്ട്രിങ്ങുകളും കമ്പയർ ചെയ്യുന്ന ഇതാണ് എന്തെന്ന് പറയുന്നത് strcmp എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനിൽ പറയുന്നത്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു കമ്പയർ എന്താണ്, ടു ഫംഗ്ഷൻസ് അല്ലെ. ഏത് ഫംഗ്ഷൻസ് ആണ് നോക്കാം നമുക്ക്. ഇതിലെ ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് നമ്മൾ നോക്കുന്നത്, കൺസിഡർ ചെയ്യുന്നത്. ഇതിന് എങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ എങ്ങനെയൊക്കെ വരുന്നത് എന്നുള്ളത് നോക്കുന്നത് strcmp-യില് ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇതിന്റെ സിന്റാക്സ് എന്ന് പറയുന്നത് strcmp. ഓക്കെ, strcmp ഓഫ് എന്താണ്, strcmp എന്ന് പറയുന്നത് string 1, string 2 കേട്ടോ. strcmp ഓഫ് എന്ന് പറയുന്നില്ല, strcmp എന്ന് പറഞ്ഞിട്ട് ഓഫിന്റെ ഉള്ളിൽ എന്ത് കൊടുക്കണം, string 1, string 2 സാധാ പോലെ അല്ലെ. നമ്മളെ അതായത് രണ്ട് സ്ട്രിങ്ങുകൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് strcmp യൂസ് ചെയ്യുന്നു കേട്ടോ. അതുപോലെ strcmpi എന്ന് പറയുന്നത് strcmpi ഓഫ് എന്ന് പറഞ്ഞിട്ട് string 1, string 2 എന്ന് എഴുതുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ ആൽഫബറ്റിക് ഓർഡറിലാണ് ഇത് കൺസിഡർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു അല്ലെ. അതുകൊണ്ട് തന്നെ ഇതിന് 3 സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് ദിസ് ഫംഗ്ഷൻസ് റിട്ടേൺ മൂന്ന് സിറ്റുവേഷൻസ് ഇവിടെ പറയുന്നുണ്ട്. റിട്ടേൺ ചെയ്യുന്ന വാല്യൂ എന്തിനെ ഡിപെൻഡ് ചെയ്തിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. 3 കണ്ടീഷൻ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. s1 = s2. ഓക്കെ, s1 = s2 എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. രണ്ട് സ്ട്രിങ്ങും ഈക്വൽ ആണെങ്കിൽ, ഇപ്പൊ എക്സാമ്പിൾ പറയാണ്, ആപ്പിൾ എന്ന് പറയുന്നത്, ഓക്കെ, ആപ്പിൾ എന്ന് പറയുന്നത് രണ്ട് സ്ട്രിങ്ങും ഈക്വൽ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും, 0 ആയിരിക്കും. റിട്ടേൺ വാല്യൂ 0 ആയിരിക്കും. ഓക്കെ, വീണ്ടും നമ്മൾ വേറൊരു ചെക്ക് ചെയ്യാണ്. ഇപ്പോൾ ഒരു ആപ്പിൾ ആൻഡ് ബനാന എന്നുള്ളത് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്ത്, ഫസ്റ്റ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ ആപ്പിൾ ആണ് ഫസ്റ്റ് വരിക അല്ലെ. അപ്പൊ അങ്ങനെ ഒരു കമ്പാരിസൺ ആണ് ഇവിടെ പറയുന്നത് strcmp-യിൽ പറയുന്നത്. ഇവിടെ നോക്കൂ, s1 ലെസ് ദാൻ s2 എന്നുള്ളത് എന്താണ്, s1 ലെസ് ദാൻ s2 എന്ന് പറയുന്നത് എന്താണ്, s1 ആൽഫബറ്റിക്കലി s1 ഗ്രേറ്റർ ദാൻ s2 എന്ന് പറയുന്നത് പോസിറ്റീവ് വാല്യൂ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, വാല്യൂ 3 സിറ്റുവേഷൻ ഏതൊക്കെയാണ്, ഒന്ന് ഈക്വൽ, സ്ട്രിങ് കമ്പയർ ചെയ്യുമ്പോൾ ഈക്വൽ ആയിട്ടുള്ള സെയിം വരുന്നതെങ്കിൽ അത് 0 വരും. s1 ലെസ് ദാൻ s2 ആണെങ്കിൽ എന്ത് വരും, നെഗറ്റീവ് വാല്യൂ വരും. s1 ഗ്രേറ്റർ ദാൻ s2 എന്ന് പറയുന്നത് എന്ത് വരും, ഒരു പോസിറ്റീവ് വാല്യൂ വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്. ഓക്കെ, ഞാനത് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ക്ലിയർ ആയാലും ഇത് പഠിച്ചു വയ്ക്കാം. ഓക്കെ,
അതിനുശേഷം നമുക്ക് ഒരു അഞ്ചാമത്തെ സ്ട്രിംഗ് ഫംഗ്ഷൻ പഠിക്കേണ്ടതാണ് strcmpi എന്ന് പറയുന്നത്. CMPI എന്ന് പറയുന്നത് ആക്ച്വലി കമ്പയർ, ഇതുപോലെ തന്നെ രണ്ട് സ്ട്രിങ്ങുകൾ തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. പക്ഷെ ഇഗ്നോറിംഗ് കേസസ് എന്ന് പറയുന്നത് ഇഗ്നോറിംഗ് കേസസ് ആണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെ ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് പഠിച്ചത് അല്ലെ. ഇപ്പൊ പഠിക്കാൻ പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അപ്പർ കേസ് ലെറ്ററും അതുപോലെ ലോവർ കേസ് ലെറ്റേഴ്സും ചെക്ക് ചെയ്യാം. അതടക്കം നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആപ്പിൾ എന്ന് പറയുന്നത് ഞാൻ ക്യാപിറ്റൽ ലെറ്ററിലും അതുപോലെ തന്നെ സ്മോൾ ലെറ്ററിൽ എഴുതി. അതടക്കം നമ്മൾക്ക് എന്ത് ചെയ്യും, ചെക്ക് ചെയ്യും. ഓക്കെ, strcmp അങ്ങനെ ചെക്ക് ചെയ്തിരുന്നില്ല, ജസ്റ്റ് ആൽഫബറ്റിക്കൽ ഓർഡറിലാണോ മാത്രം ചെക്ക് ചെയ്തിരുന്നത് അല്ലെ. ഇവിടെയാണെങ്കിലോ അപ്പർ കേസ് ലോവർ കേസ് അടക്കം നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് strcmpi എന്ന് പറയുന്ന ഒരു കേസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫംഗ്ഷൻ നമുക്ക് യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മൾ രണ്ട് സ്ട്രിങ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇഗ്നോറിംഗ് കേസിൽ നോക്കുന്നുണ്ട്, അതായത് ലോവർ രണ്ട് കേസ് നോക്കുന്നുണ്ട്, ലോവർ കേസും അപ്പർ കേസും നോക്കുന്നുണ്ട്. ഓക്കെ, ദിസ് ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു എന്താണ്, സ്ട്രിംഗ് കമ്പാരിസൺ ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ strcmpi മനസ്സിലായി. അപ്പൊ അതിന്റെ ഒരു സിന്റാക്സ് നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ട്. strcmpi ഓഫ് എന്ന് പറയുന്നത് string 1, string 2 സെമിക്കോളൻ. ഓക്കെ, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ അടക്കം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന് പ്രോഗ്രാം ലെവലിലെ എക്സാമ്പിൾ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് strcmp പറഞ്ഞു തരാം. ക്ലിയർ ആയാലോ? അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് സ്ട്രിംഗ് ഫംഗ്ഷൻസ് ആണ്. സ്ട്രിംഗ് ഫംഗ്ഷൻ എവിടെയാണ് സ്റ്റോർ ചെയ്തിരുന്നത്, ഏത് ഹെഡർ ഫയലാണ്, സി സ്ട്രിംഗ് എന്ന് പറയുന്ന ഹെഡർ ഫയലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ദെൻ ഇതിൽ 5 ടൈപ്പ് സ്ട്രിംഗ് ഫംഗ്ഷൻസ് ആണുള്ളത്. strlen ഫസ്റ്റ് ടൈപ്പ് ആണ്. strlen എന്തിനു വേണ്ടിയിട്ടാണ്, ടു ഫൈൻഡ് ദി ലെങ്ത് ഓഫ് ദി സ്ട്രിംഗ് അല്ലെ, ഒരു സ്ട്രിംഗിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയുന്നത്, strlen എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ കൊണ്ടുവരുന്നത്. അതിന്റെ ഒരു സിന്റാക്സ് പഠിച്ചു വെക്കാം. അതുപോലെ തന്നെ strcpy എന്ന് പറയുന്നത് നമുക്ക് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, ഒരു സ്ട്രിംഗിൽ നിന്ന് മറ്റൊരു സ്ട്രിംഗിലോട്ട് അതിന്റെ സ്ട്രിംഗ് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടാണ് strcpy എന്ന് പറയുന്ന എന്ത് കൊടുക്കുന്നത്, ഈ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ പഠിച്ചു വെക്കാം കേട്ടോ, സിന്റാക്സ് എക്സാമ്പിൾ ഒക്കെ പഠിച്ചു വെക്കാം. strcat എന്ന് പറയുന്നത് അപ്പെൻഡ് സ്ട്രിംഗ് ആണ് അല്ലെ. സോ ഇവിടെ പറയുന്നത് ഒരു സിന്റാക്സ് പറയുന്നുണ്ട് strcat ഓഫ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ strcmp-യും strcmp-യിലും നമ്മൾ പറയുന്നുണ്ട് എന്താണ്, ഒരു കമ്പാരിസൺ, മറ്റേത് ഇഗ്നോറിംഗ് കേസ് ആണ്. അപ്പൊ രണ്ടിന്റെയും എന്ത് ചെയ്യണം, സിന്റാക്സ് ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് അല്ലെ. അപ്പൊ അത് പഠിക്കാം, മനസ്സിലാക്കി പഠിക്കാം. ഓക്കെ, എക്സാമ്പിൾ അടക്കം നമുക്കത് മനസ്സിലാക്കിയിട്ട് പഠിക്കണം. ഇത് എക്സാമിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത് എടുക്കാനുള്ളത് മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ ആണ്. നമുക്ക് അടുത്ത ക്ലാസ്സോട് കൂടി ഈ ഒരു ചാപ്റ്റർ കഴിയും. മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ നമുക്ക് കഴിയും. ഓക്കെ, ഇതുവരെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.